ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ മിമി. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന വിഷയം ഹാർട്ട് അറ്റാക്കും കാർഡിയക് അറസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. ആദ്യം നമുക്ക് ഹാർട്ട് അറ്റാക്കിൽ തന്നെ തുടങ്ങാം. എന്താണ് ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതം? ഇതിന് നമുക്കൊരു പ്ലംബിക്കിൻ്റെ പ്രശ്നമായിട്ട് കമ്പയർ ചെയ്യാം. ഒരു പൈപ്പിനൊരു ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് വെള്ളം വരില്ല. അതുപോലെ ഹൃദയത്തിന് രക്തം കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്തായിട്ട് കുറേയധികം ചെറിയ രക്തക്കുഴലുണ്ട്. ഇതിലെവിടെയെങ്കിലും ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്തേക്ക് രക്തം വരാതെയാകും, ഓക്സിജൻ വരാതെയാകും, മറ്റ് ന്യൂട്രിയൻസ് വരാതാവുമ്പോൾ അവിടുത്തെ മസിലുകൾ ചത്തുപോകുന്ന അവസ്ഥയാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്, അഥവാ ഹൃദയാഘാതം. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? പ്രധാനമായിട്ടും നെഞ്ചുവേദന, ഇടതുവശത്ത് നെഞ്ചുവേദന, വലതുവശത്ത് നെഞ്ചുവേദന, വയറിന് വേദന, ഒരുപക്ഷെ വേദന ഇല്ലാത്ത ഹാർട്ട് അറ്റാക്കുകൾ പോലും ഉണ്ടാകാറുണ്ട്. അതിനോടൊപ്പം ഈ ഉണ്ടാകുന്ന വേദന താടിയിലോട്ടോ ഇടത് സൈഡുകളിലോട്ടോ ഒക്കെ റേഡിയേറ്റ് ചെയ്യുക, പേഷ്യന്റിന് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, നന്നായിട്ട് വിയർക്കുക, ഓക്കാനം ഛർദി പോലുള്ള ടെൻഡൻസി ഉണ്ടാവുക, ഒപ്പം ആങ്സൈറ്റി, തലകറക്കം, ഇതൊക്കെയാണ് മറ്റു ലക്ഷണങ്ങൾ. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്? രണ്ട് തരത്തിൽ നമുക്ക് ഇതിനെ കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തത്, മറ്റൊന്ന് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഈ മോഡിഫൈ ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ ഫാമിലി ഹിസ്റ്ററി. നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഗ്രാൻഡ് പാരൻസിനൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 90% മേൽ റിസ്ക് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഒരു റെഗുലർ സ്ക്രീനിങ്ങും നമ്മുടെ ജീവിതശൈലിയിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. രണ്ടാമത്, നമ്മുടെ ജെൻഡർ. പുരുഷന്മാരിൽ സ്ത്രീകളെക്കാൾ ഹാർട്ട് അറ്റാക്ക് വരേണ്ട ചാൻസ് കൂടുതലാണ്. എന്നാൽ സ്ത്രീകളിലെ ആർത്തവിരാമത്തോടുകൂടി രണ്ടു പേർക്കും റിസ്ക് തുല്യമാകുന്നു. മൂന്നാമത്, നമ്മുടെ ഏജ്. മുൻപൊക്കെയാണെങ്കിൽ നമുക്കൊരു 50 വയസ്സിന് മേലെ ഉള്ളവരാണ് ഹൈ റിസ്ക്, ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് ഉള്ള ഗ്രൂപ്പ് ഹൈ റിസ്ക് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നത്. ഇപ്പോൾ WHO തിരുത്തിയിട്ടുണ്ട്, എബോ 35 ആക്കിയിട്ടുണ്ട്. ഇനി മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ്. നമ്പർ 1, സ്മോക്കിംഗ്. അതിൽ മറ്റ് റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ഡയബറ്റീസ്, ഹൈ കൊളസ്ട്രോൾ, ഹൈ ബ്ലഡ് പ്രഷർ, സ്ട്രെസ്, പിന്നെ ഓവർവെയ്റ്റ്. ഇതെല്ലാം തന്നെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ് ആണ്. സ്മോക്കേഴ്സ്, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ ഇന്ന് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ റെഡിയാണോ? 1 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ റിസ്ക് 50% കുറയും. 5 വർഷമായാലോ നിങ്ങളുടെ റിസ്ക് ഒരിക്കലും സ്മോക്ക് ചെയ്യാത്ത ഒരാളുടെ റിസ്കിലോട്ട് വരും. നിങ്ങളും അവരും ഒന്നുപോലെയായി മാറും. ഇപ്പം നിങ്ങൾക്ക് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചൂടെ? ഇനി എന്താണ് കാർഡിയക് അറസ്റ്റ്? ഹൃദയ സ്തംഭനം. ഇതിനെ നമുക്ക് ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലമായിട്ട് കമ്പയർ ചെയ്യാം. ഹൃദയം സാധാരണയായിട്ട് 72 മുതൽ 80 വരെ ശരാശരി ഒരു മനുഷ്യരിൽ ഇടിക്കാറുണ്ട്. ഈ ഓരോ മിടിപ്പിനും ഇലക്ട്രിക് ചാർജസ് ആവശ്യമാണ്. കാർഡിയക് അറസ്റ്റിന്റെ സമയത്തിൽ ഒന്നുകിൽ ഹൃദയം ഒരുപാട് ഇടിച്ച്, അതായത് 300 മേലെയൊക്കെ ഇടിച്ച് പെട്ടെന്ന് സ്റ്റോപ്പ് ആവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് കുറഞ്ഞ് 0 ചെയ്യും. ഇതാണ് കാർഡിയക് അറസ്റ്റ്, ഹൃദയം നിന്നു പോകുക. പേഷ്യന്റ് കാണിക്കുന്ന ലക്ഷണങ്ങൾ വെച്ചാൽ പേഷ്യന്റ് പെട്ടെന്ന് കുഴഞ്ഞു വീഴുക, പൾസ് ഇല്ലാതിരിക്കുക, ദേഹം പെട്ടെന്ന് തടുക്കുക. അപ്പം നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? എഫക്റ്റീവായിട്ടൊരു CPR സ്റ്റാർട്ട് ചെയ്യുക. 1 മിനിറ്റ് പോലും വൈകിക്കാതെ തന്നെ അത് തുടങ്ങുകയും വേണം. ഓരോ മിനിറ്റും വൈകുന്തോറും പേഷ്യന്റ് രക്ഷപ്പെടുത്തേണ്ട ചാൻസസ് 60% കുറഞ്ഞുകൊണ്ടേയിരിക്കും ഓരോ മിനിറ്റ് കഴിയും തോറും. ഉടൻ തന്നെ വൈദ്യസഹായം ആവശ്യപ്പെടുക. ഈ എഫക്റ്റീവ് CPRന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് പുഷ് ചെയ്ത് ബ്രെയിനിലെത്തിക്കുക. കാരണം ബ്രെയിനിൻ്റെ അത് നടക്കാതെ സൂക്ഷിക്കുകയാണ്, അതാണ് നമ്മുടെ മെയിൻ എയിം. ബ്രെയിനിൻ്റെ അത് നടക്കരുത്. അത് ബ്രെയിനിൻ്റെ അത് വന്നു കഴിഞ്ഞാൽ പേഷ്യന്റ് നമുക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. എന്തൊക്കെയാണ് കാർഡിയക് അറസ്റ്റിന്റെ മെയിൻ റീസൺസ്? ഇന്ത്യൻ പോപ്പുലേഷനിൽ നടത്തിയ പഠനത്തിൽ ദ മെയിൻ റീസൺ ഹാർട്ട് അറ്റാക്ക് സംബന്ധമായ അസുഖം. ഒന്നുകിൽ ഇപ്പോ
ആദ്യമായിട്ട് ഹാർട്ട് അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ ഈ പേഷ്യന്റ് ഓൾറെഡി ഹാർട്ട് അറ്റാക്ക് വന്ന് ധാരാളം സ്കാറും അത് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഫോളോ അപ്പ് നടത്തുന്ന പേഷ്യന്റും ആയിരിക്കും. രണ്ടാമത്തെ റീസൺ കാർഡിയോമയോപ്പതീസ്, അതായത് ഹൃദയത്തിന്റെ അറകൾക്കും അതിന്റെ മസിലുകൾക്കും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അത് കാരണവും ഉണ്ടാകും. ഇതാണ് രണ്ടാമത്തെ മെയിൻ റീസൺ. മൂന്നാമത് ജനിതകമായി തന്നെ നമുക്കുണ്ടാകുന്ന ചില, അതായത് ഈ ഹൃദയത്തിന്റെ ഇലക്ട്രിക് ചാർജുകളെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. സാധാരണയായിട്ട് കാർഡിയാക് അറസ്റ്റിന് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഇതിൽ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ഏത് ഏജിൽ വേണമെങ്കിലും കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ ഇതുപോലെ എന്തെങ്കിലും സഡൻ കാർഡിയാക് ഡെത്ത് ഹിസ്റ്ററി ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് ഒരു പ്രോപ്പർ സ്ക്രീനിങ് നടത്തുക. ആവശ്യമായ ടെസ്റ്റുകളും നിർദ്ദേശങ്ങളും ഡോക്ടറിൽ നിന്ന് സ്വീകരിക്കുക. ഇല്ല എങ്കിൽ പോലും നിങ്ങളൊരു കോമ്പറ്റേറ്റീവ് സ്പോർട്സിലോ മറ്റോ ഒക്കെ പങ്കെടുക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും സഡൻ കാർഡിയക് ഡെത്തിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ എന്ന് ഡോക്ടറോട് കണ്ട് നിങ്ങൾക്ക് സംസാരിക്കാനാകും. സാധാരണയായിട്ട് കാർഡിയാക് അറസ്റ്റിന് മുമ്പ് ഇത്തരം പേഷ്യൻസിന് ഒരു ലക്ഷണങ്ങളും ഉണ്ടായിരിക്കില്ല. നിങ്ങളൊരു ECG എടുത്ത് നോക്കിയാലും ECG പെർഫെക്റ്റ്ലി നോർമൽ ആയിരിക്കുകയാണ് ഒരു 90% കേസസുകളിൽ. അത് കാരണം ഡീറ്റെയിൽഡ് ടെസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്കൊരു കാർഡിയോളജിസ്റ്റിനെ കണ്ട് സംസാരിക്കാം. അപ്പം ഞാൻ ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റിനെയും കുറിച്ചുള്ളത്, ഹൃദയസ്തംഭനവും ഹൃദയാഘാതവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം, സ്റ്റേ സേഫ്.